We can't trust anybody in this world. ഈ ലോകത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കുവാൻ കഴിയില്ല. But then we can trust our God who is just. എന്നാൽ നമുക്ക് ദൈവത്തെ വിശ്വസിക്കുവാൻ കഴിയും. കാരണം ദൈവം ന്യായത്തിന്റെ ദൈവമാണ്. Who loves justice. ദൈവം ന്യായത്തെ ഇഷ്ടപ്പെടുന്നു. Lord, make them your people, Lord. കർത്താവേ, അവരെ അങ്ങയുടെ ജനമാക്കി മാറ്റണമേ. Make a covenant with your people, Lord. കർത്താവേ, അങ്ങയുടെ ജനത്തോട് അങ്ങ് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടണമേ. That you are going to be with them forever, Lord. അങ്ങ് എന്നേക്കുമായി അവരോടൊപ്പം ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടണമേ. Jesus is coming along with you. The Bible says our Lord is a just God. വേദപുസ്തകം പറയുന്നു, നമ്മുടെ ദൈവം ന്യായത്തിന്റെ ദൈവമല്ലോ. In Isaiah 61:8 the Bible says, യെശയ്യാവ് 61:8 വാക്യത്തിൽ സത്യവേദപുസ്തകം വ്യക്തമായി പറയുന്നു, I the Lord love justice. യഹോവയായ ഞാൻ ന്യായത്തെ ഇഷ്ടപ്പെടുന്നു. I hate robbery and wrongdoing. ഞാൻ അന്യായമായ കവർച്ചയെ വെറുക്കുന്നു. I will faithfully reward my people for their suffering and make an everlasting covenant with them. ഞാൻ വിശ്വസ്തയോടെ എന്റെ ജനത്തിന് പ്രതിഫലം കൊടുത്ത് അവരോട് ഒരു ശാശ്വത നിയമം ചെയ്യുന്നു. God loves justice. ദൈവം ന്യായത്തെ ഇഷ്ടപ്പെടുന്നു. God loves the people who are living a righteous life. നീതിയോടെ ജീവിക്കുന്ന ജനങ്ങളെ ദൈവം ഇഷ്ടപ്പെടുന്നു. God is a fair God. ദൈവം നീതിയെ ഇഷ്ടപ്പെടുന്ന ദൈവമാണ്. He knows how to reward the faithful and as well as punish those who sin against him. വിശ്വസ്തയോടെ ജീവിക്കുന്ന മക്കൾക്ക് എങ്ങനെ പ്രതിഫലം കൊടുക്കണമെന്നും പാപം ചെയ്യുന്നവരെ എങ്ങനെ ശിക്ഷിക്കണമെന്നും ദൈവത്തിന് നല്ലവണ്ണം അറിയാം. There is no favoritism with God. ദൈവം ഒരിക്കലും പക്ഷപാതം കാണിക്കുകയില്ല. All are same in the eyes of God. നമ്മൾ എല്ലാവരും ദൈവത്തിന്റെ കൺമുന്നിൽ ഒന്നാണ്. We cannot take God for granted. നമുക്കൊരിക്കലും ദൈവത്തെ നിസ്സാരമായി കാണുവാൻ കഴിയില്ല. My dear young people, എന്റെ പ്രിയപ്പെട്ട യുവജനങ്ങളെ, don't ever say that let me enjoy this world as long as I am young. ഞാൻ യൗവനക്കാരനായിരിക്കുന്ന കാലത്തോളം ഈ ലോകത്തിലെ സുഖങ്ങൾ ഞാൻ ആസ്വദിക്കട്ടെ എന്നിങ്ങനെ നിങ്ങൾ ഒരിക്കലും പറയരുത്. Let me go to God after I become old. ഞാൻ പ്രായമായ ശേഷം ദൈവത്തിന്റെ അരികിലേക്ക് ചെല്ലട്ടെ എന്ന് നിങ്ങൾ പറയരുത്. There's no time for that, dear friend. സ്നേഹിതന്മാരെ, അതിന് നിങ്ങൾക്കൊരു സമയമുണ്ടാകുകയില്ല. God knows everything. ദൈവം എല്ലാം അറിയുന്നു. Come to Jesus. യേശുവിന്റെ അടുക്കലേക്ക് വരുവിൻ. Come to this God of justice. ഈ ന്യായത്തിന്റെ ദൈവത്തിന്റെ അരികിലേക്ക് വരുവിൻ. Don't get into the addiction and end your life miserably. ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട് നിങ്ങളുടെ ജീവിതം ദുരിതപൂർണമായി അവസാനിക്കാതിരിക്കട്ടെ. Even while you are young, come to God. യൗവന പ്രായത്തിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ദൈവത്തിന്റെ അരികിലേക്ക് വരുവിൻ. Before your youth is gone, come to God. യൗവനം തീരുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ ദൈവത്തിന്റെ അരികിലേക്ക് വരുവിൻ. Remember you're created even while you are young. യുവജനങ്ങളെ, യൗവന പ്രായത്തിൽ തന്നെ നിങ്ങളുടെ സ്രഷ്ടാവിനെ ഓർത്തുകൊള്ളുവിൻ. God is a fair God. ദൈവം ന്യായത്തിന്റെ ദൈവമാണ്. I've heard people saying this world is unfair. ഈ ലോകം അനീതി നിറഞ്ഞ ലോകമാണെന്ന് ജനങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. In this world people cheat. ഈ ലോകത്തിൽ ജനങ്ങൾ നമ്മെ വഞ്ചിക്കുന്നു. We can't trust anybody in this world. ഈ ലോകത്തിൽ നമുക്ക് ആരെയും വിശ്വസിക്കുവാൻ കഴിയില്ല. But then we can trust our God who is just. എന്നാൽ നമുക്ക് ദൈവത്തെ വിശ്വസിക്കുവാൻ കഴിയും. കാരണം ദൈവം ന്യായത്തിന്റെ Who ദൈവമാണ്. loves justice. ദൈവം ന്യായത്തെ ഇഷ്ടപ്പെടുന്നു. Put your trust, put your dependence only on God. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവിൻ. പൂർണ്ണമായി ദൈവത്തിൽ മാത്രം ആശ്രയിക്കുവിൻ. The Bible says in Psalm 58:11, സങ്കീർത്തനങ്ങൾ 58:11 വേദപുസ്തകം പറയുന്നു, surely there is a reward for the righteous. നീതിമാന് പ്രതിഫലമുണ്ട് നിശ്ചയം. Surely there is a God who judges the earth. ഭൂമിയിൽ ന്യായം വിധിക്കുന്ന ഒരു ദൈവമുണ്ട് നിശ്ചയം. He is a righteous judge. അതെ, ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു. You may be crying day and night. നിങ്ങൾ രാപ്പകൽ നിലവിളിക്കുകയായിരിക്കാം.
for God to give you justice. ദൈവം നിങ്ങൾക്ക് നീതി ചെയ്യുന്നതിനു വേണ്ടി നിങ്ങൾ നിലവിളിക്കുകയാവാം. The justice is coming soon. എത്രയും വേഗം നിങ്ങൾക്ക് നീതി ലഭിക്കും. The Lord will answer your prayers too. ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും ഉത്തരം അരുളും. You will also come out of your court cases. നിങ്ങളും നിങ്ങളുടെ കോടതി കേസിൽ നിന്ന് വിടുതൽ നേടും. The Lord will bless your future. ദൈവം നിങ്ങളുടെ ഭാവി ജീവിതത്തെ അനുഗ്രഹിക്കും. You just come to God. നിങ്ങൾ ദൈവത്തിന്റെ അരികിലേക്ക് വരുവിൻ. Come to this righteous judge ഈ നീതിയുള്ള ന്യായാധിപതിയുടെ അരികിലേക്ക് വരുവിൻ. who judges the whole earth. സകല ഭൂമിയെയും ന്യായം വിധിക്കുന്ന ന്യായാധിപതിയുടെ Come to the Creator. അതേ സ്രഷ്ടാവിലേക്ക് നിങ്ങൾ വരുവിൻ. He will create new blessings in your life. സ്രഷ്ടാവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി പുതിയ അനുഗ്രഹങ്ങളെ സൃഷ്ടിക്കും. You may be saying these things are impossible, നിങ്ങൾ പറഞ്ഞേക്കാം ഇതെല്ലാം തികച്ചും അസാധ്യമായ കാര്യങ്ങളാണ്. but all things are possible with എന്നാൽ God. ദൈവത്തിന് സകലതും സാധ്യമാണ്. The Lord will fight your case. ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കേസിൽ നിങ്ങൾക്ക് വേണ്ടി വാദിക്കും. Jesus is your defender. യേശുവാകുന്നു നിങ്ങൾക്ക് വേണ്ടി പ്രതിരോധം തീർക്കുന്നത്. He is your advocate. യേശുവാകുന്നു നിങ്ങളുടെ അഡ്വക്കേറ്റ്. He is your judge. യേശുവാകുന്നു നിങ്ങളുടെ ന്യായാധിപതി. Today he will pronounce a favorable judgment for you. ഇന്ന് യേശു നിങ്ങൾക്ക് അനുകൂലമായ ഒരു വിധി പ്രസ്താവിക്കും. Do you believe that? നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ? Do you believe that, dear friends? സ്നേഹിതന്മാരെ, നിങ്ങൾ അത് വിശ്വസിക്കുന്നുണ്ടോ? A miracle will happen in your life too. നിങ്ങളുടെ ജീവിതത്തിലും ഒരു അത്ഭുതം സംഭവിക്കും. Just cry out. ദൈവത്തോട് നിലവിളിക്കുവിൻ. Today in our prayer time, miracles are going to happen. ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ വേളയിൽ അത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോകുന്നു. Shall we all stand up and cry out to God? നമുക്ക് എല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് ദൈവത്തോട് നിലവിളിക്കാം. Keep staring at Jesus. നിങ്ങൾ യേശുവിനെ നോക്കിക്കൊണ്ടിരിക്കുവിൻ. You are such a big God. കർത്താവേ, അങ്ങ് വലിയവനായ ദൈവമാണല്ലോ. Come on, declare this to God. വരൂ, ഇത് ദൈവത്തോട് നിങ്ങൾ ഏറ്റു പറയുവിൻ. Cry out. ദൈവത്തോട് നിലവിളിക്കുവിൻ. Cry out. ദൈവത്തോട് നിലവിളിക്കുവിൻ. Whatever needs you may have, നിങ്ങൾക്ക് എന്ത് ആവശ്യങ്ങൾ ഉണ്ടെങ്കിലും keep everything in the hands of God. സകല ആവശ്യങ്ങളും നിങ്ങൾ ദൈവത്തിന്റെ കരങ്ങളിൽ സമർപ്പിക്കുവിൻ. First, humble yourselves. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ. Humble yourself. നിങ്ങളെ തന്നെ താഴ്ത്തുവിൻ. Do not be proud, നിങ്ങൾ ഒരിക്കലും അഹങ്കാരികളാകരുത്. saying, let me come out later on. ഞാൻ പിന്നീട് വരാമെന്ന് പറഞ്ഞുകൊണ്ട്. It's not too late, dear friend. പ്രിയപ്പെട്ടവരെ, അല്പം പോലും വൈകിയിട്ടില്ല. Come to Jesus now. നിങ്ങളിപ്പോൾ യേശുവിന്റെ അരികിലേക്ക് വരുവിൻ. Come to Jesus now. യേശുവിന്റെ അരികിലേക്ക് വരുവിൻ. Those who are listening to me, ആരെല്ലാം എന്നെ കേൾക്കുന്നുവോ, give your heart to Jesus. നിങ്ങൾ ഹൃദയം യേശുവിന് നൽകുവിൻ. Come. വരുവിൻ. Jesus calls you. യേശു നിങ്ങളെ വിളിക്കുന്നു. Jesus calls you. യേശു നിങ്ങളെ വിളിക്കുന്നു. Come to Jesus as you are. നിങ്ങൾ ആയിരിക്കുന്നത് പോലെ യേശുവിന്റെ അരികിലേക്ക് വരുവിൻ. Hallelujah. ഹല്ലേലൂയ, Hallelujah. ഹല്ലേലൂയ. Cry out. ദൈവത്തോട് നിലവിളിക്കുവിൻ. Cry out to our forgiving Father. ക്ഷമിക്കുന്ന പിതാവിനോട് നിങ്ങൾ നിലവിളിക്കുവിൻ. Leave your sins here പാപങ്ങൾ ഇവിടെ വിട്ട് പോകുവിൻ. and come to Jesus. യേശുവിന്റെ അരികിലേക്ക് വരുവിൻ. Come to Jesus. യേശുവിന്റെ അരികിലേക്ക് വരുവിൻ. Leave the things of the world. ലോകത്തിന്റേതായ സകലതും വിട്ടുകളയുവിൻ. Leave your addiction. നിങ്ങളുടെ ദുശീലങ്ങൾ ഉപേക്ഷിക്കുവിൻ. Leave the things that are haunting your heart. നിങ്ങളുടെ ഹൃദയത്തെ വേട്ടയാടുന്ന സംഗതികളെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. Let your weakness leave in Jesus' name. യേശുവിന്റെ നാമത്തിൽ അവരുടെ ബലഹീനത അവരെ വിട്ട് പോകട്ടെ. Let their smoking habit leave. അവരുടെ പുകവലിശീലം അവരെ വിട്ട് പോകട്ടെ. Drinking habit leave. മദ്യപാനശീലം അവരെ വിട്ട് അകന്ന് പോകട്ടെ. Let the addictions leave. സകല ദുശീലങ്ങളും അവരെ വിട്ട് പോകട്ടെ. Let the evil spirits leave in Jesus' name. യേശുവിന്റെ നാമത്തിൽ ദുരാത്മാക്കൾ അവരെ വിട്ട് പോകട്ടെ. The Lord is delivering you right now. ഇപ്പോൾ ദൈവം നിങ്ങളെ വിടുവിക്കുന്നു. Praise God. ദൈവത്തെ സ്തുതിക്കുവിൻ. Praise God. ദൈവത്തെ സ്തുതിക്കുവിൻ. Praise God. ദൈവത്തെ സ്തുതിക്കുവിൻ. Heaven is here. സ്വർഗം ഇവിടെയുണ്ട്. Heaven is here.
സ്വർഗം ഇവിടെയുണ്ട്. Don't think about your past anymore. ഇനി ഭൂതകാലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. You are a different person now. ഇപ്പോൾ നിങ്ങൾ തികച്ചും വ്യത്യസ്തനായ ഒരു വ്യക്തിയാകുന്നു. With this confidence will you praise God? ഈ ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ സർവശക്തനായ ദൈവത്തെ സ്തുതിക്കുമോ? Thank you, Jesus. യേശുവേ നന്ദി. Thank you, Jesus. യേശുവേ നന്ദി. Thank you, Jesus. യേശുവേ നന്ദി. Everything is becoming new. സകലതും പുതുതായി തീരുന്നു. Hallelujah. ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ. Thank you, Lord. കർത്താവേ നന്ദി. Thank you, Lord. കർത്താവേ നന്ദി. The Lord loves every one of you. ദൈവം നിങ്ങളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. Rejoice. സന്തോഷിപ്പിൻ. Rejoice. സന്തോഷിപ്പിൻ. Rejoice. സന്തോഷിപ്പിൻ. Thank you, Jesus. യേശുവേ നന്ദി. Hallelujah. ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ. Your children are going to rejoice over you. നിങ്ങളുടെ മക്കൾ നിങ്ങളിൽ സന്തോഷിക്കുവാൻ പോകുന്നു. Your wife is going to be happy over you. നിങ്ങളുടെ ഭാര്യ നിങ്ങളെക്കുറിച്ചോർത്ത് സന്തോഷിക്കുവാൻ പോകുന്നു. Will you clap your hands and give God all the glory? നിങ്ങൾ കൈകളടിച്ച് സകല മഹത്വവും ദൈവത്തിന് കരേറ്റുമോ? Praise God. ദൈവത്തെ സ്തുതിക്കുവിൻ. Praise God. ദൈവത്തെ സ്തുതിക്കുവിൻ. All the past sins are leaving you completely. സകല ഭൂതകാല പാപങ്ങളും സമ്പൂർണമായി നിങ്ങളെ വിട്ട് അകന്നു പോകുന്നു. Completely. സമ്പൂർണമായി വിട്ടുപോകുന്നു. Come out of it in Jesus' name. യേശുവിന്റെ നാമത്തിൽ ഭൂതകാല പാപങ്ങളിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുവിൻ. Lord, make them your people, Lord. കർത്താവേ, അവരെ അങ്ങയുടെ ജനമാക്കി മാറ്റണമേ. Make a covenant with your people, Lord. കർത്താവേ, അങ്ങയുടെ ജനത്തോട് അങ്ങ് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടണമേ. That you are going to be with them forever, Lord. അങ്ങ് എന്നേക്കുമായി അവരോടൊപ്പം ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഉടമ്പടിയിൽ ഏർപ്പെടണമേ. Jesus is coming along with you. യേശു നിങ്ങളോടൊപ്പം വരുന്നു. He is coming along with you. യേശു നിങ്ങളോടൊപ്പം വരുന്നു. Come on, rejoice and give God all the glory. വരൂ, സന്തോഷിപ്പിൻ, സകല മഹത്വവും ദൈവത്തിന് കരേറ്റുവിൻ. Thank God. ദൈവത്തോട് നന്ദി പറയുവിൻ. Thank God. ദൈവത്തോട് നന്ദി പറയുവിൻ. Some are crying out to God for God to fill you more. ദൈവം കൂടുതലായി നിങ്ങളെ നിറയ്ക്കുന്നതിനായി ചിലർ ദൈവത്തോട് നിലവിളിക്കുന്നു. For God to give you all the gifts of the Holy Spirit. ദൈവം നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ സകല കൃപാവരങ്ങളും നൽകുന്നതിന് The Lord വേണ്ടി is answering your prayer. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അരുളുന്നു. He is answering your prayers. കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു. The Lord listens as soon as you pray. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഉടനടി കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു. Thank God. ദൈവത്തോട് നന്ദി പറയുന്നു. Your prayers are being answered now. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇപ്പോൾ ഉത്തരം ലഭിക്കുന്നു. Will you clap your hands and thank നിങ്ങൾ God? കരഘോഷം മുഴക്കി ദൈവത്തോട് നന്ദി പറയുമോ? Touch them and heal them, Lord. കർത്താവേ, അവരെ തൊട്ട് സൗഖ്യമാക്കണമേ. Let the cancer cells die in Jesus' name. ക്യാൻസർ സെല്ലുകൾ യേശുവിന്റെ നാമത്തിൽ നിർജീവമാകട്ടെ. Tumors, let them be healed. ട്യൂമർ സൗഖ്യം പ്രാപിക്കട്ടെ. Let the infections be healed. സകല അണുബാധകളും സൗഖ്യമാകട്ടെ. Let the growths disappear. അനാവശ്യ വളർച്ചകൾ അപ്രത്യക്ഷമാകട്ടെ. Thank you, Jesus. യേശുവേ നന്ദി. The Lord is touching your kidney. കർത്താവ് നിങ്ങളുടെ വൃക്കകളെ സ്പർശിക്കുന്നു. Hallelujah. ഹല്ലേലൂയ. Hallelujah. ഹല്ലേലൂയ. Thank you, Jesus. യേശുവേ നന്ദി. The infections are leaving you. അണുബാധകൾ നിങ്ങളെ വിട്ടു പോകുന്നു. The Lord is touching your gallbladder and healing you. ദൈവം നിങ്ങളുടെ ഗാൽ ബ്ലാഡറെ തൊടുന്നു, നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. We love you, Jesus. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. We love you, Jesus. യേശുവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. The bones are being healed. അസ്ഥികൾ സൗഖ്യം പ്രാപിക്കുന്നു. The pains are being healed. വേദനകൾ സൗഖ്യമാകുന്നു. Then the Lord is touching your head and healing you. ദൈവം നിങ്ങളെ തൊട്ട് നിങ്ങൾക്ക് സൗഖ്യം നൽകുന്നു. The neck pains are leaving you. കഴുത്തു വേദന നിങ്ങളെ വിട്ടു പോകുന്നു. The arthritis are leaving you. ആർത്രൈറ്റിസ് നിങ്ങളെ വിട്ടു പോകുന്നു. The nervous systems in your bodies are being healed. നിങ്ങളുടെ ശരീരത്തിലെ നാഡീ വ്യവസ്ഥ സൗഖ്യം പ്രാപിക്കുന്നു. Lord, touch and heal your people, Lord. കർത്താവേ, അങ്ങയുടെ ജനത്തെ തൊട്ട് സൗഖ്യമാക്കണമേ.
Thank you, Lord. കർത്താവേ നന്ദി. Try to do whatever you could not do before. മുൻപ് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കാതിരുന്ന കാര്യങ്ങൾ ചെയ്തു നോക്കുവിൻ. Healing miracles are happening all over this place. അത്ഭുത രോഗസൗഖ്യം നടക്കുന്നു. Thank you, Jesus. യേശുവേ നന്ദി.